നമസ്കാരം. മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംവിധായകൻ സിദ്ദിഖ് ഹൃദയാഘാതം തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വാർത്ത പുറത്തുവന്നത്. ഇന്ന് രാവിലെ തന്നെ മെഡിക്കൽ ബോർഡ് ചേർന്ന റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട ചലച്ചിത്ര സംവിധായകൻ സിദ്ദിഖിന്റെ നില ഗുരുതരമായി തുടരുന്നുവെന്ന റിപ്പോർട്ട്. കൊച്ചി അമൃത ആശുപത്രിയിലാണ് അദ്ദേഹം ചികിത്സയിൽ കഴിയുന്നത്. ന്യൂമോണിയ ബാധയും കരൾ രോഗബാധയും മൂലം ഏറെ കാലമായി സിദ്ദിഖ് ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഈ അസുഖങ്ങൾ കുറഞ്ഞു വരുന്നതിനിടയിലാണ് തിങ്കളാഴ്ച 3 മണിയോടെ അപ്രതീക്ഷിതമായി ഹൃദയാഘാതം ഉണ്ടായത്. സിദ്ദിഖിന്റെ നില ഗുരുതരമാണെന്നാണ് വിവരം. നിലവിൽ എക്മോ സ്പോട്ടിലാണ് അദ്ദേഹം ഉള്ളതെന്നും ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. രാവിലെ മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന സിദ്ദിഖിന്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്തും എന്നാണ് റിപ്പോർട്ട്. എന്നാൽ വിലയിരുത്തി എന്ന റിപ്പോർട്ടുകളും ചിലത് പുറത്തു വരുന്നുണ്ട്. ന്യൂമോണിയ ബാധയും കരൾ രോഗബാധയും മൂലം ഏറെ കാലമായി സിദ്ദിഖ് ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഈ അസുഖങ്ങളിൽ നിന്നും അദ്ദേഹം പതിയെ മോചിതനായി വരികയായിരുന്നു. ഇതിനിടയിലാണ് ഹൃദയാഘാതം സംഭവിക്കുന്നത്. ന്യൂമോണിയയും ഈ കരൾ രോഗബാധയും അദ്ദേഹത്തിന് കുറെ നാളുകളായി തന്നെ ഇത്തരത്തിൽ അദ്ദേഹത്തെ ബാധിച്ചിരുന്നു. സിനിമയിലൊക്കെ തന്നെയും ഏറെ ഒരുപാട് നിരവധി അനവധി കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ സിനിമയിലൂടെ നൽകുകയും ഒരുപാട് പേരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു ഹൃദയാഘാതം ഉണ്ടാകുന്നു. അദ്ദേഹം ആശുപത്രിയിൽ പ്രവേശിക്കുന്നു. ഇതെല്ലാം തന്നെ ഞെട്ടലോടുകൂടിയാണ് നമ്മൾ കേൾക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില മെച്ചപ്പെടട്ടെ എന്ന വാർത്ത പെട്ടെന്ന് തന്നെ കേൾക്കട്ടെ എന്ന പ്രാർത്ഥനയിലാണ് എല്ലാവരും. നിലവിൽ ഗുരുതരമായി തുടരുന്നു എന്നാണ്, പക്ഷേ മാറി മറയാം. കാരണം അതിതീവ്ര ചികിത്സയിൽ തന്നെയാണ്. ഡോക്ടർമാരുടെ ശ്രദ്ധ അദ്ദേഹത്തിനുണ്ട്. അടിയന്തര മെഡിക്കൽ ബോർഡ് യോഗം ഉടനടി ചേരുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മെഡിക്കൽ ബോർഡ് യോഗം ചേർന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ നില ഇപ്പോഴും ഗുരുതരമായി തുടരുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത് എന്നും ചില സ്ഥിരീകരിക്കാത്ത വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ചികിത്സ അത് കൃത്യമായി തന്നെ പുരോഗമിക്കുകയാണ്. എറണാകുളം അമൃത ആശുപത്രിയിലാണ് അദ്ദേഹം നിലവിലുള്ളത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കാനുള്ള പ്രാർത്ഥനയിലാണ് മലയാളികൾ.